അങ്ങനെ കുറേ കാലത്തിന് ശേഷം നമ്മൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. എൻ്റെ പേര് റിൻസ്. എൻ്റെ പേര് ദിനേഷ്. ഓക്കെ. ഞങ്ങളിപ്പോൾ ഉള്ളത് ഇഞ്ചത്തൊട്ടിയിലാണ്. ഇഞ്ചത്തൊട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോതമംഗലത്ത് നിന്ന് പാലമട്ടം കഴിഞ്ഞ് തൂക്കുപാലത്തിൻ്റെ അരികിലായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇവിടെ അടിപൊളിയായിട്ടുള്ള പരിപാടി കയാക്കിംഗ് ആണ്. കാലത്ത് ഒരു 6 മണിക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒരു 2-2.5 മണിക്കൂർ ഞങ്ങൾ ഇവിടെ ഈ പുഴയ്ക്ക് ചുറ്റും കിടന്ന് വട്ടം ചുറ്റി ആന, പുലി, കരടി എന്നീ ജീവികളെ കാണിക്കും എന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ എത്രത്തോളം ജീവികളെ കാണും എന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങളുടെ ജീവൻ കയ്യിൽ പിടിച്ച് ഞങ്ങൾ പോവുകയാണ്. തള്ളുകൂടി പോയോ? തള്ളിച്ചിരി കുറച്ചുകൂടെ, അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ പോകും. ഇവിടെ ഗൈഡ് തന്നെയല്ലേ ഉള്ളൂ. ഓക്കെ. എന്നാൽ ഞങ്ങൾ ഇവിടെ ഇഞ്ചത്തൊട്ടി എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒരു തൂക്കുപാലമുണ്ട്. തൂക്കുപാലത്തിൽ വന്നേക്കുവാണ്. ഇവിടെ കയാക്കിംഗ് ആണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. ഒരു 2-2.5 മണിക്കൂർ കാലത്തെ വന്നിട്ടുണ്ടെങ്കിൽ വെയിൽ തെളിയുന്നതിന് മുമ്പ് കുറച്ച് കറങ്ങി അടിച്ച് തിരിച്ചു വരാം. അതാണ്. പിന്നെ കുറച്ച് വന്യജീവികളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നെ കിടിലൻ ക്ലൈമറ്റാണ്. അതെ, കിടിലൻ. അത് കാലത്ത് വന്നതിൻ്റെ ഭയങ്കര കിടിലൻ ക്ലൈമറ്റും ഉണ്ട്. അതാണ് സെറ്റപ്പ്. ഞങ്ങളുടെ ഗൈഡ് അങ്ങ് ദൂരേന്ന് തുഴഞ്ഞു വരുന്നുണ്ട്. അങ്ങേര് ഇവിടെ വന്നിട്ട് വേണം ഞങ്ങളെ കാടിൻ്റെ ഉള്ളിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാനായിട്ട്. ഇപ്പം ഞങ്ങൾ വലിയ പുഴയുടെ ഇതിലിങ്ങനെ നീന്തി തുടിച്ച് നടക്കുകയാണ്. ഞങ്ങളുടെ ആരോഗ്യം തീരുന്നവരെ. പുഴയുടെ അഗാധതയൊന്ന് പുഴയുടെ അഗാധത. എടാ, നമുക്കൊരു 3-4-5 കിലോമീറ്റർ ഉലാത്താനുണ്ട്. വെറുതെ എനർജി വേസ്റ്റ് ചെയ്യേണ്ടതാണ്. എങ്ങനെയുണ്ട് നമ്മുടെ പുഴ? സൂപ്പറല്ലേ? ഞങ്ങൾ ഒരു 5:45 ഇവിടെ ഇഞ്ചത്തൊട്ടിയിലെത്തി. അപ്പോഴാണ് മനസ്സിലായത് ഞങ്ങളൊന്നെങ്കിൽ കുറച്ച് നേരത്തെയാണ്, അല്ലെങ്കിൽ സൂര്യൻ ഉദിക്കാൻ കുറച്ച് താമസിച്ചു പോയി. അപ്പോൾ ഞങ്ങളിവിടെ തൊട്ടടുത്തുള്ള ഒരു ചേച്ചിയുടെ കടയിൽ കയറി. അവിടെ ചേച്ചി കട തുറന്നു വന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അടുപ്പത്താണെങ്കിൽ കുറച്ച് മുട്ടയും പഴവും ഒക്കെ പുഴുങ്ങാനിട്ടേക്കുന്നു. ഞങ്ങൾ സൂര്യൻ ഉദിക്കുന്നതും ആ മുട്ട പുഴുങ്ങി വരുന്നതും കാത്ത് കുറച്ച് നേരം ഇരുന്നു. സൂര്യനും വന്നു, മുട്ടയും വന്നു. ആദ്യത്തെ മുട്ട ചേച്ചി കൊണ്ടുപോയി തരികയായിരുന്നെങ്കിൽ പിന്നെയുള്ളതൊക്കെ ഞങ്ങളായിട്ട് തന്നെ പോയി എടുക്കുമായിരുന്നു. മുട്ട വീണ്ടും വന്നു, അത് കഴിഞ്ഞ് വീണ്ടും വന്നു, അത് കഴിഞ്ഞ് വീണ്ടും വന്നു. കൊച്ചു എളുപ്പകാലത്തെ ആളൊന്നിക്ക് 4 മുട്ട വെച്ച് ഞങ്ങൾ നല്ല മുളക് പൊടിയൊക്കെ പൂശി അകത്താക്കി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴേക്കും നമ്മുടെ പെരിയാർ വാട്ടർ സ്പോർട്സിലെ അണ്ണന്മാരൊക്കെ വന്ന് അവരുടെ കൊച്ചു ഓഫീസൊക്കെ തുറന്ന് എല്ലാം സെറ്റാക്കി ബോട്ടൊക്കെ കഴുകി വൃത്തിയാക്കി ഞങ്ങൾക്ക് വേണ്ടി ഇറക്കി തന്നു. അങ്ങോട്ടാണോ പോണേ? ജീവിതത്തിന് ആദ്യമായിട്ട് തുഴ കൈകൊണ്ട് പിടിക്കുന്നവരാണെങ്കിൽ ഇവർ നമുക്കൊരു ക്ലാസ്സൊക്കെ എടുത്ത് തന്ന് നല്ല അടിപൊളിയായിട്ട് തുഴയാൻ പഠിപ്പിച്ചിട്ടാണ് കയാക്കിങ്ങിന് കൊണ്ടുപോകുന്നത്. എനിക്ക് കുറച്ചുകൂടി ചാരി കിടക്കണമെന്നുണ്ടാ. എന്നാൽ ഞങ്ങൾ ഭയങ്കര പ്രോയാണ്. ഞങ്ങൾ ആറന്മുള ചുണ്ടൻ വള്ളം കിട്ടിയാലും ഒറ്റയ്ക്ക് തുഴയും എന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങ് ഇറങ്ങി. തുഴയാനുള്ള വേറൊരു മാർഗം കിട്ടി. ഇങ്ങനെ കുറച്ച് ഫ്രണ്ടിലേക്ക് ബെൻഡ് ചെയ്തിട്ട് ഇങ്ങനെ വന്നാൽ പറയാം. നമ്മുടെ ഗൈഡാണെങ്കിൽ കുറച്ച് നേരം ഒരു ഡിലേ എടുത്തു. പുറകെ ആരോ വരാനുണ്ടായിരുന്നു. അതിനു വേണ്ടി ഡിലേ എടുത്ത സമയത്താണ് നമ്മൾ കുറച്ച് മുമ്പ് കണ്ട ഇൻട്രോ പറഞ്ഞത്. അങ്ങനെ കുറേ നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗൈഡ് ചേട്ടൻ വന്നിട്ടുണ്ട്. എന്തുണ്ട് ചേട്ടാ വിശേഷങ്ങൾ, എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിച്ചു. അപ്പം നമ്മുടെ ഗൈഡ് ചേട്ടൻ പറഞ്ഞു, നമ്മളിപ്പോൾ അടിച്ചെട്ടി തോട് എന്ന് പറഞ്ഞാൽ തോടിൻ്റെ അവിടെ നമുക്ക് മേബി നമുക്കൊരു ആനിമൽസിനെ കാണാൻ പറ്റും. മേബി നമുക്ക് ആനേനെ കാണാം. പിന്നെ മലയണ്ണാനുണ്ട്. നമുക്ക് നോക്കാം അവിടെ കിട്ടുമോ ഇല്ലയോ നമുക്ക് നോക്കാം. ഓക്കെ, അവിടെ ചെന്ന് കഴിയുമ്പോൾ സൗണ്ട് ഉണ്ടാക്കാതിരുന്നാൽ മതി. നോക്കാം, ട്രൈ ചെയ്യാം. ഇവിടെ ഇത്രയും വെള്ളം കെട്ടിക്കിടക്കാനുള്ള കാര്യം അവിടെ തൊട്ട് താഴെയായിട്ട് ബൂത്താങ്കെട്ട് ഡാമുണ്ട്. ബൂത്താങ്കെട്ട് ഡാമിൻ്റെ വൃഷ്ടിപ്രദേശമാണ്. നിറഞ്ഞു കയറി വെള്ളം കെട്ടിക്കിടക്കുകയാണ്. ഒരു 6 മാസത്തേക്ക് ബൂത്താങ്കെട്ട് ഡാം അടയ്ക്കും. അത് കഴിഞ്ഞ് 6 മാസം തുറന്നു വിടും. അപ്പോൾ 6 മാസം ഇവിടെ ബോട്ടിംഗ് ഉണ്ടാവും. നമുക്ക് ആ വഴിയെ പോകേണ്ടതാണ്. അങ്ങനെ ഞങ്ങൾ അടിച്ചുതളിത്തോടിൻ്റെ അകത്തേക്ക് കാട് എക്സ്പ്ലോർ ചെയ്യാനായിട്ടങ്ങ് കയറി. ഓക്കെ, സ്പീഡ് റേസ്. ഉണ്ടാക്കുന്നത് കയറി കഴിയുമ്പോൾ സൈലൻ്റായിട്ട് മേബി എന്തെങ്കിലും
അത് പിന്നെ അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് കാട്ടിൽ സമാധാനത്തോടെ ജീവിക്കുന്ന ആനയും കുരങ്ങന്മാരെയും മലയണ്ണാന്മാരെയും വേഴാമ്പലുകളെയും ഞങ്ങൾ ശല്യപ്പെടുത്താതെ വളരെ സൈലൻ്റായി തോഴയുടെ സൗണ്ട് പോലും ഇല്ലാണ്ടാണ് ഞങ്ങൾ അകത്തേക്ക് കയറുന്നത്. പിന്നെ ചെറിയ പേടി ഉള്ളിലുണ്ടായിരുന്നു. ക്യാമറയ്ക്ക് കണ്ണിൻ്റെ അത്രയും പവർ ഇല്ലാത്തതുകൊണ്ട് വേഴാമ്പലിനെയും അകലിരിക്കുന്ന കുരങ്ങന്മാരെയൊക്കെ ഞാൻ വെറുതെ വിട്ടു. അതെ, ആ പുള്ളി നോക്കാൻ പോയിട്ട് കണ്ടിട്ട് നമുക്ക് പോകാനുള്ള സമയം ഉണ്ടാവും. അതിലും പോകാൻ നമ്മളും കൂടെ പോകുന്നല്ലേ. പോരെന്നാണ്. അത് മലയണ്ണാനാണ്, ഞാൻ കണ്ടു. നല്ല സൈസ് ഉണ്ട്. വള്ളത്തിലിരിക്കുമ്പോൾ അത്ര പന്തിയല്ലാത്ത എന്തെങ്കിലും വന്യജീവികൾ മുന്നിൽ വന്ന് പെട്ടാൽ നിന്ന നിപ്പിൽ 365 ഡിഗ്രി തിരിഞ്ഞ് എങ്ങനെ സ്പീഡിൽ തുഴഞ്ഞു പോകാം എന്ന് പഠിപ്പിക്കുന്നതാണ്. ഓ, ഫ്രണ്ടിലേക്കല്ലേ? അതായത് ഇങ്ങനെ ഇങ്ങനെ. ആ, മനസ്സിലായി. ഓ, അതിനിടയ്ക്ക് ഈ പൂത്താങ്കിരികൾ കണ്ടാ. ഇനി കുറച്ച് റിലാക്സ് റൈഡ് അടിക്കാം. പോരാ നമ്മള്? പോട്ടെ. ഈ ജാക്കറ്റുള്ള നന്നായി, കിടക്കാം. അത് ഇടിക്കലോട്ടെ, ഞാൻ ഇടിച്ചാൽ മറിയാൻ പാകത്തിനാ പോണേ. എന്റെ പൊന്നെ, ഇവന്നെ എന്നെ മുക്കി. ഞങ്ങള് കാട്ടിലും കയറി. കാട്ടിൽ കയറിയില്ല. കാട്ട് കയറി. അടിപൊളി. ഓ, നിനക്ക് മുള്ളു കയറിയാ? എടാ, ഞാൻ മഞ്ഞു. വേണ്ട, ഞങ്ങളൊന്ന് കേറിയിട്ട് ഇറങ്ങിയുള്ളൂ. ഒന്നുകൂടെ തള്ളിൽ കയറ്റാനുണ്ട് നിങ്ങളെ. സനുവേ, ഇത് ടിയാഗോ അല്ല. നീ ഉദ്ദേശിക്കുന്നിടത്ത് ബ്രേക്ക് കിട്ടില്ല. എന്റെ അമ്മേ. അയ്യോ, അമ്മമാര് പൊത്തിലേക്ക് പറ്റി. എടാ, നീ ഉപദ്രവിക്കാണ്ട് തന്നെ ഞാൻ നിൽക്കണം. എങ്ങനെയെങ്കിലും കിടന്നു നോക്കോളാം. എടാ, നീ അപ്പുറത്തോടാ. US പോയപ്പോ കയാക്കിങ് പോയില്ലേ? ഇതുപോലെ തന്നെ, പക്ഷെ വെള്ളം കുറവായിരുന്നു, ഒഴുക്ക് കൂടുതലായിരുന്നു. എന്നിട്ട് തന്നെ 10-14 കിലോമീറ്റർ കയാക്ക് ചെയ്തിട്ട് മുകളിൽ കയറി ചെന്നപ്പോൾ സ്റ്റീക്ക് വന്നു. അത് തിന്നാൻ അറിയില്ലായിരുന്നു. സ്പൂണും ഫോർക്കും വെച്ചോളാം. അല്ലടാ, മരക്കട്ട പോലെ എന്തോ ബീഫ് വറുത്ത് അമ്മ വെച്ചിട്ടുണ്ടായിരുന്നു, പാതി വറുത്ത്. ആ ബിയർ കുടിച്ചു. പിന്നെ പഴുത്ത തക്കാളി സ്റ്റീക്ക് കടിക്കാൻ നോക്കി. അമ്മമാർക്ക് സ്പൈസും ഇല്ല, വേറൊരു ടേസ്റ്റും ഇല്ല. അത് വെള്ളം കുറവായിരുന്നു, ഭയങ്കര ഒഴുക്കായിരുന്നു. അത് തന്നെ. അതായത് നമ്മളിന്ന് ചെയ്തില്ലെങ്കിൽ ഇങ്ങനെ ഒഴുകിപ്പോയി, നമ്മളിങ്ങനെ വട്ടത്തിൽ കറങ്ങിയൊക്കെ ഇങ്ങനെ ഒഴുകിപ്പോവും. പണിയെടുക്കണ്ട. പക്ഷേ നമ്മൾ ഇടയ്ക്കൊന്നും നോക്കിയില്ലെങ്കിൽ നമ്മൾ അവിടെ ഇവിടെയൊക്കെ പോയി ഇരിക്കും മുട്ടി. പക്ഷെ ഒന്നും പറ്റില്ല. ഒരു 3 അടി കൂടുതൽ വെള്ളമില്ല. ഞങ്ങൾ അന്ന് പോയപ്പോൾ റൈഡിന് ഒരു ഗുണം കൂടി ഉണ്ടായിരുന്നു. എന്നാ അറിയാമോ? പാലത്തിൻ്റെ ഫസ്റ്റ് വളവ് കഴിഞ്ഞ് പാലത്തിൻ്റെ അവിടെ ഫുഡ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നേ. അങ്ങനെ ഒരു 10,000 വളവ് കഴിഞ്ഞു. അവസാനം 14 കിലോമീറ്റർ കഴിഞ്ഞപ്പോഴാണ് ശരിക്കുള്ള പാലം വന്നേ. അപ്പോൾ ഓരോ വളവും ആകാംക്ഷയായിരുന്നു. ഫുഡുണ്ടാവും, ഇവിടെ ഫുഡുണ്ടാവും. ഇവിടെ ഞങ്ങൾക്ക് ഫുഡ് തരാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ കാട്ടിലെ മലയണ്ണാൻ്റെയും കുരങ്ങന്മാരുടെയും ഫുഡ് ഞങ്ങൾ ചെറുതായി ഒന്ന് കട കൊടുത്തു. മുള്ളു കയറിയാ? ഉണങ്ങി നിൽക്കുന്നുണ്ട് ഡ്രൈ ഫ്രൂട്ട്. ഞാനൊരെണ്ണം കണ്ടു, പക്ഷെ പറിക്കാൻ വേണ്ടി പാടുവിടുക. എടാ, ഇതാണോടാ? എടാ, വാടാ പറഞ്ഞ. ആ, മലയണ്ണാണ്. അതിന് ഞാനിപ്പോഴാണല്ലോ. എടാ, സൂപ്പർ നൈസായിട്ട് മുള്ളമ്പഴം തിന്നണ്ട. ഇതെന്നാ ഈ പിന്നെ മേത്തേക്ക് ഇറങ്ങുന്നത്? ഇതെന്നാ സാധനം?
ഇത്ര നേരം റിലാക്സ് ചെയ്തതിന് സുഖം പോയി. അതൊക്കെ മുള്ളമ്പഴാണത്. പോയി വാരി തിന്നാൻ പാടില്ലാണോ? അതവനെ കൊണ്ട് തീറ്റിക്കാന്ന് വെച്ചാൽ അത് തിന്നെങ്കിലും എൻ്റെ നാട്ടാങ്ങ് വേണമെങ്കിലേ. അങ്ങനെ ഞങ്ങളൊരു 2-2.5 മണിക്കൂർ വെള്ളത്തിൽ നന്നായിട്ട് അടിച്ചു കുളിച്ചു. നിങ്ങൾ ഇഞ്ചത്തൊട്ടിയിൽ കയാക്കിങ് വരുന്നുണ്ടെങ്കിൽ ആദ്യം ഇവരെ ഒന്ന് വിളിച്ച് പറഞ്ഞിട്ട് കാലത്തത്തെ സ്ലോട്ട് തന്നെ എടുക്കുക. ഇവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. പോകും മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അറിയാലോ. ഇവിടെ സബ്സ്ക്രൈബ് ചെയ്യുക, മണി അടിക്കുക, ഇൻസ്റ്റാഗ്രാമിൽ പോവുക, ഫോളോ ചെയ്യുക, അങ്ങനെ അല്ലേ?